നമസ്കാരം. ഞങ്ങളുടെ ഒരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കാണ്. മല്ലു ഇൻഫോവിഷൻ എന്നാണ്. അപ്പോൾ അതിനകത്ത് ആദ്യമായിട്ട് നമ്മൾ 3x3 റൂബിക് ക്യൂബ് എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഫേസ്ബുക്ക് ഫ്രണ്ട്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ദിവസത്തെ പരിശീലനത്തിന് ശേഷം അതിപ്പോൾ എങ്ങനെ സോൾവ് ചെയ്യാം, പല മെത്തേഡുകളുണ്ട്. അത് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ളവരൊക്കെ പെട്ടെന്ന് ചെയ്യും. പക്ഷെ എന്നാലും നോർമലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു വഴിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ഷഫിൾ ചെയ്തൊരു ഇതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ. ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് സെൻറ്ററിലുള്ള കളറുകളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആദ്യം നമ്മൾ ഇതിനകത്ത് ഡെയ്സി എന്ന് പറഞ്ഞ് ഒരു സംഭവം ക്രിയേറ്റ് ചെയ്യണം. ഡെയ്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ കളറിൽ കുരിശിൻ്റെ രൂപത്തിൽ കൊണ്ടുവരിക. അതാണ് ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ്. അതാദ്യം നമ്മൾ ചെയ്യേണ്ടത് യെല്ലോയ്ക്ക് നേരെ വെള്ളയുടെ ഡെയ്സി കൊണ്ടുവരിക എന്നാണ്. ഇവിടെയും വെള്ളയുടെ ഡെയ്സി കൊണ്ടുവരും. ഇപ്പോൾ ഓൾറെഡി നമുക്ക് ഇവിടെ ഒരെണ്ണം ഉണ്ട്. ഇനി നമ്മൾ നോക്കുക വേറെ എവിടെയുണ്ട്. ഈ ഭാഗത്തുള്ളതിനെ നമ്മൾ മൂവ് ചെയ്ത് ഇവിടെ കൊണ്ടുവരുന്നു. അപ്പോൾ നമുക്ക് എവിടെയും കിട്ടി. അതിന് ശേഷമുള്ളതെന്ന് പറയുന്നത് വേറെ എവിടെയാണെന്ന് നമ്മൾ നോക്കുക. അതിനെയും കൊണ്ടുവന്നു. ഇനി ഇവിടെ ഒരെണ്ണത്തിനെ കൊണ്ടുവരിക. അതിനെ നമ്മൾ കൊണ്ടുവന്നു. അപ്പം നമുക്ക് മേളിൽ ഒരു കുരിശ് രൂപത്തിൽ വെള്ള കിട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ വെള്ളയെ താഴെയുള്ള ഈ വെള്ളയുടെ നേരെ ഡെയ്സിയാക്കി കൊണ്ടുവരിക. എന്നിട്ട് ഇവിടുത്തെ വെള്ള നമ്മൾ റിസോൾവ് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ റോയും നമുക്ക് റിസോൾവ് ആയി കിട്ടും. അതാണ് നമ്മൾ ആദ്യം ചെയ്യുന്ന സ്റ്റെപ്പ്. അപ്പോൾ നമുക്കിവിടെ വെള്ള കിട്ടിയോണ്ട് ഇതിനെ നേരെ രണ്ടായിട്ട് ആദ്യം ഒരു മൂവ് പിന്നെ ഒരു മൂവ് കൂടെ ചെയ്യുമ്പോൾ നമുക്ക് താഴെ ഇവിടെ വരും. അതിനു മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഈ വെള്ളയുടെ ഇപ്പുറത്തെ സൈഡിലുള്ള കളർ ഏതാണെന്ന് നോക്കുക. ഇപ്പോൾ ഈ വെള്ളയുടെ ഇപ്പുറത്തുള്ള കളർ നീലയാണ്. അപ്പം നീല നടുക്കുള്ള ഭാഗത്തേക്ക് അതിനെ മൂവ് ചെയ്തതിന് ശേഷം മാത്രമേ അത് നേരെ താഴെ കൊണ്ടുപോകാം. ഇപ്പം നമുക്ക് ഇവിടെ വെള്ള ഒരെണ്ണം സോൾവായി. അടുത്തത് ഗ്രീനാണ്. ഈ ഗ്രീൻ സെൻറ്റർ ഭാഗത്തേക്ക് കൊണ്ടുപോവുക. അതിനുശേഷം അതിനെ മൂവ് ചെയ്ത് നേരെ ഡബിൾ മൂവ് ചെയ്യുമ്പോഴത്തേക്കിന് അടിയിൽ വരും. ഇനിയുള്ള നമുക്ക് രണ്ടെണ്ണമാണ്. ഒരെണ്ണം ചുവപ്പിൻ്റെ നേരെ തന്നെ ഇരിക്കുന്നുണ്ട്, നമ്മൾ അങ്ങനെ മൂവ് ചെയ്ത് കൊണ്ടുപോകുന്നു. പിന്നെ ഓറഞ്ചാണ്. ഓറഞ്ച് നേരെ നിൽക്കുന്ന നീലയുടെ നേരെയാണ്. അപ്പം നമ്മൾ അതിനെ മൂവ് ചെയ്ത് ഓറഞ്ചുള്ള ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം അതിനെ ഡബിൾ മൂവ് ചെയ്ത് കൊണ്ടുപോകും. ഇപ്പം നമുക്ക് താഴെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ സോൾവ് ചെയ്യേണ്ടത് ഈ ബാക്കിയുള്ള വെള്ളങ്ങളെല്ലാം ഈ താഴെ കൊണ്ടുവരിക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ആദ്യത്തെ റോയിൽ എവിടേക്കാണ് വെള്ളമുള്ളത് അതാണ് നമ്മൾ സോൾവ് ചെയ്യേണ്ടത്. അതെങ്ങനെ സോൾവ് ചെയ്യുമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ വെള്ളയുടെ സൈഡിൽ ഒരു കളർ കാണും. ആ കളർ സെൻറ്റർ ഭാഗത്തുള്ളിടത്തേക്ക് മൂവ് ചെയ്യുക. ഇപ്പോൾ അതുകൊണ്ട് ഈ വെള്ളയുടെ ഈ ഭാഗത്ത് ഉള്ള ഓറഞ്ച്, അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗം എന്ന് പറയുന്നത് ഇവിടെയാണ്. അവിടോട്ട് നമ്മൾ അതിനെ മൂവ് ചെയ്തു. ഇതിപ്പോൾ ഇടത്ത് ഭാഗത്തായതുകൊണ്ട് നമ്മൾ ഇതിനെ ഇടത്തോട്ടൊരു മൂവ്, മേളിൽ നിന്ന് വീണ്ടും ഒരു മൂവ്, താഴോട്ട് വീണ്ടും മൂവ് ചെയ്യുന്നു. അപ്പം നമുക്ക് ഇവിടെ ഇരുന്ന വെള്ളം നമുക്ക് താഴെ കിട്ടി. അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വേറെ എവിടെയുണ്ട്, ഈ ആദ്യത്തെ റോയിൽ വെള്ളം എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാം, ഇവിടെ ഒരു വെള്ളം എടുപ്പുണ്ട്. അതിൻ്റെ ഇപ്പുറത്തെ കളർ റെഡാണ്. ആ റെഡ് എവിടെയാണോ നടുക്ക് ഭാഗം അത് ഡയഗണലായിട്ട് വരുന്ന രീതിയിൽ കൊണ്ടുപോകാം. നമ്മളിങ്ങനെ ഡയഗണലായിട്ട് കൊണ്ടുപോയി. ഇതിപ്പോൾ ഡയഗണലാണ്. ഈ അടുത്ത ഭാഗത്തായിട്ട് നമ്മൾ ഇങ്ങോട്ട് മേപ്പോട്ടൊരു മൂവ്, വലത്തോട്ടൊരു മൂവ്, താഴോട്ടൊരു മൂവ്. അപ്പം നമുക്ക് ആ വെള്ളം ഇങ്ങനെ താഴെ കിട്ടി. ഇനിയുള്ള വെള്ളം എവിടെയാണെന്ന് നോക്കുക. അതാണ്ട് ഇവിടെയാണ്. അത് റെഡാണ്. റെഡുള്ള ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നു. ഇപ്പോൾ ഡയഗണലാണ്. ഈ ഭാഗത്തെല്ലാം നമുക്കിപ്പോൾ ഇവിടെ ആയതുകൊണ്ട് ഇങ്ങോട്ട് മൂവ് ചെയ്യുന്നു, തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നു. അപ്പം നമുക്ക് ഏകദേശം ഈ റോ ശരിയായി, ഇവിടെയായി. ഇനി ഒരു വെള്ളം കൂടെ ഉണ്ട്, അത് ഇവിടെയാണ് ഇരിക്കുന്നത്. ഈ താഴെ ഇരിക്കുന്ന വെള്ളം നമ്മൾ ആദ്യം മേളിൽ കൊണ്ടുപോവുക. അതിനുശേഷമേ നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ, ഈ ഭാഗങ്ങളിൽ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. എന്നാലേ സോൾവ് ചെയ്യാൻ പറ്റും. നമ്മൾ ഇതിനെ നേരെ മൂവ് ചെയ്ത് മേളിൽ കൊണ്ടുപോയി വലത്തോട്ടായതുകൊണ്ട് ഇങ്ങോട്ടൊരു കറക്കും, തിരിച്ച് കറക്കുന്നു. അപ്പം നമുക്ക് മേളിൽ ഇരിക്കണം. ഈ മേളിൽ ഇരിക്കുന്നതിനെ നമുക്ക് ഈ ഭാഗത്ത് എവിടെയെങ്കിലും കൊണ്ടുവരിക. അത് ചെയ്യേണ്ടത് ഇപ്പോൾ ഇടത്തായതുകൊണ്ട് അത് ഏത് ഭാഗത്താണോ വെള്ളം കൊണ്ടുപോകേണ്ടത് അതിൻ്റെ നേരെ അത് കൊണ്ടുവരാം. മേൽഭാഗം കൊണ്ടുവന്നു. അതിനുശേഷം അതിനെ ഇങ്ങോട്ടൊരു മൂവ് ചെയ്യുന്നു, 2 കറക്കുന്നു, തിരിച്ച് താഴോട്ട് മൂവ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വെള്ളം ഇവിടെ കിട്ടി. വെള്ളയുടെ ഇപ്പുറത്തെ കളർ ഓറഞ്ചാണ്. ഓറഞ്ച് എവിടെയാണോ നടുക്കുള്ള ഭാഗം അവിടോട്ട് കൊണ്ടുപോകും. അപ്പോൾ ഇത് വലത്തെ സൈഡിലായതുകൊണ്ട് നമ്മളിവിടുന്ന് ഇങ്ങനെ മൂവ് ചെയ്യുന്നു, തിരിച്ച് മൂവ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഏകദേശം താഴത്തെ എല്ലാം ശരിയായി. താഴത്തെ ശരിയാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക്
ഈ ഭാഗങ്ങളെല്ലാം അടിയിലത്തെ ഒരു റോ ശരിയാവും. ഇനി നമ്മൾ നോക്കേണ്ടത് രണ്ടാമത്തെ റോ സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ റോ സോൾവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ കളർ ഇല്ലാത്ത ഭാഗങ്ങളാണ് എടുക്കേണ്ടത്. മഞ്ഞ കളർ ഇല്ലാത്ത സെൻറ്റർ ഭാഗങ്ങൾ, ഈ ഡൈസിയുള്ള ഭാഗങ്ങളാണ് നമ്മൾ സോൾവ് ചെയ്യേണ്ടത്. എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇപ്പം മഞ്ഞ കളർ ഇല്ലാത്തതാണ് ഇത് മഞ്ഞ കളറില്ല, ഇവിടെയും മഞ്ഞയില്ല. അപ്പം നമ്മൾ അതിൻ്റെ മേളത്തെയും താഴത്തെയും കളർ നോക്കുക. അപ്പം ബ്ലൂവും ഓറഞ്ചുമാണ് ഇവിടെ. ഈ ബ്ലൂ എവിടെയാണോ സെൻറ്റർ അതിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുപോയി. ഈ ഓറഞ്ച് ഉറപ്പായിട്ട് ഒന്നിൽ ഇടത്തോ അല്ലെങ്കിൽ വലത്തോ ആയിരിക്കും. നമുക്ക് അതുകൊണ്ട് ഇപ്പോൾ ഇടത്താണ്. ഇടത്തായതുകൊണ്ട് ഇടത്തുനിന്ന് ഇങ്ങോട്ടൊരു മൂവ്, വീണ്ടും മേപ്പോട്ടൊരു മൂവ്, ഇങ്ങോട്ടൊരു മൂവ് ചെയ്യുന്നു, താഴോട്ട് തിരിച്ച് മൂവ് ചെയ്യുന്നു. അപ്പം നമുക്ക് ഈ ഒരു വെള്ള നമുക്ക് ഇവിടെ കിട്ടും. അതിൻ്റെ ഇപ്പുറത്തെ കളർ ഓറഞ്ചാണ്. പഴയതുപോലെ തന്നെ മേളത്തെ വെള്ള സോൾവ് ചെയ്യുന്ന പോലെ ഓറഞ്ച് നടുക്ക് കൊണ്ടുപോകുന്നു, ഇങ്ങനെ കൊണ്ടുവന്ന് സോൾവ് ചെയ്യുന്നു. അടുത്ത നമുക്ക് നോക്കാം. ഇത് മഞ്ഞയാണ്, ഈ സൈഡ് നീല. നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, കാരണം മഞ്ഞ എപ്പോഴും മേളിൽ വരേണ്ട കളറാണ്. അതുകൊണ്ട് മഞ്ഞ നമുക്ക് ഈ ഭാഗങ്ങളിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല. അതുകൊണ്ട് മഞ്ഞ ഇല്ലാത്ത ഭാഗങ്ങൾ നോക്കുക. ഇവിടെ മഞ്ഞയില്ല, ബ്ലൂവും റെഡുമാണ്. അപ്പോൾ അത് ബ്ലൂവിൻ്റെ നേരെ തന്നെയാണ് ഇരിക്കുന്നത്. റെഡ് ഒന്നിൽ അപ്പോൾ ഈ മേളത്തെ കളർ ഒന്നിൽ വലത്തോ ഇടത്തോ ആയിരിക്കും. ഇത് വലത്തായതുകൊണ്ട് നമ്മൾ വലത്തുനിന്ന് ഇങ്ങോട്ടൊരു മൂവ്, ഇങ്ങനൊരു മൂവ്, ഇങ്ങനൊരു മൂവ്, ഇങ്ങനൊരു മൂവ്. അപ്പം നമുക്ക് ഈ ഒരു വെള്ളം ഇവിടെ കിട്ടും. അതിൻ്റെ ഇപ്പുറത്തെ കളർ റെഡാണ്. റെഡ് നടുക്കുള്ള ഭാഗത്തേക്ക് കൊണ്ടുവരുന്നു. ഇടത്തെ ഭാഗമായിട്ട് ഇങ്ങോട്ട് മൂവ് ചെയ്യുന്നു, ഇങ്ങനെ മൂവ് ചെയ്യുന്നു, ഇങ്ങനെ മൂവ് ചെയ്യുന്നു. ഇപ്പം നമുക്ക് ഇനിയുള്ള കളർ നോക്കുക. ഇവിടെ യെല്ലോയാണ്, ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ യെല്ലോയാണ്, ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ ഒരു കളറുണ്ട്, യെല്ലോ അല്ലാത്ത രണ്ട് കളറുണ്ട്. അപ്പോൾ അതിൻ്റെ നേരെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വലത്തെ സൈഡിലായിരിക്കും ഗ്രീൻ, അല്ലെങ്കിൽ ഇടത്തെ സൈഡ്. ഇപ്പോൾ ഈ ഇടത്തെ സൈഡ് ആയതുകൊണ്ട് ഇവിടുന്ന് ഒരു മൂവ്, ഇവിടുന്നൊരു മൂവ്, ഇങ്ങോട്ടൊരു മൂവ്, ഇങ്ങനൊരു മൂവ്. ഇപ്പം നമുക്ക് ഗ്രീൻ ഈ ഭാഗത്ത് വെള്ള കിട്ടി. ഇതിനെ നമ്മൾ സെൻറ്ററിലോട്ട് കൊണ്ടുവന്നു. ഇതിനെ വലത്തെ സൈഡ് ആയിട്ട് ഇങ്ങോട്ടൊരു മൂവ്, ഇങ്ങനൊരു മൂവ്. ഇനി നമുക്ക് അടുത്ത മഞ്ഞ ഇല്ലാത്ത ഭാഗം ഏതാണെന്ന് നോക്കുക. ഇത് മഞ്ഞയാണ്, പറ്റത്തില്ല. ഇത് മഞ്ഞയാണ്, പറ്റത്തില്ല. ഇതും മഞ്ഞയാണ്, പറ്റത്തില്ല. അപ്പം നമുക്ക് ഇവിടെ ഒരു കളറുണ്ട്. ഇതിനെ നമുക്ക് ഈ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും കൊണ്ടുവന്നതിന് ശേഷമേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിനെ മേപ്പോട്ട് കൊണ്ടുപോയി സെൻറ്റർ ആക്കിയതിന് ശേഷം തിരിച്ചു കൊണ്ടുവരും. ഇപ്പം നമുക്കിതിനെ സെൻറ്ററിൽ കിട്ടി. അപ്പോൾ ഇതിൻ്റെ വലത് സൈഡിൽ ഗ്രീനാണ്. അപ്പോൾ വലത്തുനിന്ന് ഇങ്ങോട്ടൊരു മൂവ്, ഇങ്ങനൊരു മൂവ്, ഇങ്ങനൊരു മൂവ്, ഇങ്ങനൊരു മൂവ്. നമുക്കൊരു വെള്ള മേടി വരും. ആ വെള്ളയുടെ ഇപ്പുറത്തെ കളർ ചുവപ്പാണ്. അതിനെ വീണ്ടും ഇങ്ങനെ ആക്കുന്നു. വീണ്ടും നമുക്ക് സോൾവ് ചെയ്ത് ആയിട്ടില്ല. ഈ ഗ്രീൻ റെഡ് ഇതിനെ നമുക്ക് മേളിൽ കൊണ്ടുപോകണം. രണ്ട് കറക്കുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു. റെഡിനെ നേരെ കൊണ്ടുവരുന്നു. ഗ്രീൻ ഇവിടാണ്, വലത്താണ്. ഇങ്ങനെ മൂവ് ചെയ്യുന്നു. ഒരു വെള്ളം ഇവിടെ നമുക്ക് വന്നു, റെഡ് ഇങ്ങനെ മൂവ് ചെയ്യുന്നു. എന്നിട്ട് നമുക്കത് റെഡി ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീണ്ടും അതിനെ നമ്മളിപ്പോൾ ആ മൂവ്മെൻറ്റിൽ നമുക്കിപ്പോൾ രണ്ട് റോയും ശരിയായി. ഇവിടെ രണ്ട് കളർ, ഇവിടെയും രണ്ട് കളർ, എല്ലാം ശരിയായി. ഇനി നമ്മൾ നോക്കേണ്ട മേളിൽ യെല്ലോ കളറിൽ ഡൈസി വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. നമ്മുടെ മൂവ്മെൻറ്റിൽ ഡൈസി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് വേറെ മൂവ്മെൻ്റ് ഉണ്ട്. ഇപ്പം നമുക്കത് കിട്ടിയത് കൊണ്ട് അടുത്ത് എന്ത് ചെയ്യാൻ നോക്കാം. ഇപ്പം നമ്മൾ നോക്കേണ്ടത്, ഇനി പിടിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് യെല്ലോ ആണ് വരേണ്ടത്. ആ രണ്ട് യെല്ലോ ഇവിടെ ഇരിക്കുകയാണ്. ആ ഭാഗം ഇടത്ത് സൈഡിൽ വരുന്നത് പോലെ പിടിക്കാം. പിടിച്ചതിന് ശേഷം അടുത്ത മൂവ്മെൻ്റ് എന്ന് പറയുമ്പം ഇതിനകത്ത് ചില കോഡുകളുണ്ട്. ആർ എന്ന് പറയുമ്പോൾ വലത്തോട്ട്, റൈറ്റ് സൈഡ് വലത്തോട്ടും, യു എന്ന് പറയുന്നത് അപ്പർ സൈഡ് വലത്തോട്ട്, ആർ ഡാഷ് എന്ന് പറയുന്നത് ആർ പ്രൈം എന്ന് പറയും. അത് പറയുമ്പോൾ ആർ ഇടത്തോട്ട്, പിന്നെ ആറ് U2 രണ്ട് വട്ടം കറക്കുക, ആറ് ഇടത്തോട്ട്. അപ്പം നമുക്ക് ഇങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ ഇതിന് വീണ്ടും ഈ ഇടത്തെ സൈഡിൽ രണ്ടെണ്ണം വരുന്ന പോലെ നമ്മൾ പിടിക്കുക. അതേ കോഡ് ആറ് യു, ആർ പ്രൈം, യു, ആറ്, U2, ആറ്. ഇപ്പം നമുക്കിനി ഇവിടെ മൂന്നിടത്താണ് ശരിയാക്കാനുള്ളത്. അപ്പം നമ്മൾ ഈ ഭാഗം ഇവിടെ വരുന്നത്, അതായത് കളറില്ലാത്ത ഭാഗം ഇവിടെ വരുന്നത് പോലെ വെച്ചതിന് ശേഷം, അതായത് ഈ രണ്ടെണ്ണം ഈ നമ്മുടെ ഇടത്ത് ഭാഗത്ത് വരുന്ന പോലെ വെച്ചതിന് ശേഷം വീണ്ടും അതേ മൂവ്, ആറ് യു, ആർ പ്രൈം, യു, ആറ്, U2. നമുക്ക് മേളത്തെ ഇത് സോൾവായി, എല്ലാം സോൾവായി. ഇനി നമ്മൾ അടുത്തത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സൈഡ്, ഈ സൈഡും കൂടെ ഒരു കളർ ആക്കുക. അതിന് വേണ്ടിയിട്ടൊരു കോഡുണ്ട്. ആ കോഡ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ പ്രൈം
എൽ പ്രൈം എന്ന് പറയുമ്പം ലെഫ്റ്റ് സൈഡിൽ നിന്ന് അങ്ങോട്ട് ആൻറ്റി ക്ലോക്ക് വൈസ്. യു ആർ യു ഡാഷ് എൽ യു ആർ പ്രൈം ആർ യു ആർ പ്രൈം യു ആർ യു ടു ആർ. ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നീല 3 നീല വന്നിട്ടുണ്ട്. അത് നേരെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു സൈഡ് ക്ലോസ് ആയി. ഇനി നമുക്ക് ആകെപ്പാടെ ഈ ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ ചെയ്യാൻ. അപ്പോൾ ഈ ക്ലോസ് ആയ ഭാഗം നമ്മൾ നേരെ ഓപ്പോസിറ്റ് പിടിക്കുക. അതിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മൾ പിടിച്ചുകൊണ്ട് അവസാനത്തെ മൂവ്മെൻറ്റ് 2 വട്ടം ചെയ്യണം. ഫ്രണ്ടിൽ 2 വട്ടം കറക്കാം. ഇങ്ങനെ ഇരിക്കുന്നതിന് 1 2 F2 യു ആർ എൽ വീണ്ടും F2 എൽ പ്രൈം ആർ യു F2 കറക്കി. ഇപ്പോഴും നമുക്ക് സോൾവ് ആയിട്ടില്ല. ഇപ്പം നമ്മൾ വീണ്ടും അതേ കോഡ് തന്നെ നമ്മൾ വീണ്ടും ചെയ്യുന്നത്. F2 യു ആർ എൽ F2 എൽ പ്രൈം ആർ പ്രൈം യു പ്രൈം വീണ്ടും കൊണ്ടുവരും. ഇപ്പോഴും നമുക്ക് അത് സോൾവ് ആവാത്തതുകൊണ്ട് നമ്മൾ അതേ മൂവ്മെൻറ്റ് തന്നെ വീണ്ടും ചെയ്യുന്നു. യു ആർ എൽ F2 പ്രൈം ആർ പ്രൈം. അപ്പം നമുക്ക് അത് സോൾവ് ആകാത്തതുകൊണ്ട് F2 യു ആർ പ്രൈം എൽ പ്രൈം F2 എൽ പ്രൈം ആർ യു എഫ്. വീണ്ടും ഒന്നുകൂടെ ചെയ്യും നമ്മൾ. F2 യു ആർ പ്രൈം എൽ പ്രൈം F2 എൽ പ്രൈം ആർ യു F2. നമ്മൾ F2 യു ആർ പ്രൈം എൽ പ്രൈം F2 എൽ പ്രൈം ആർ പ്രൈം യു F2. വീണ്ടും ഒന്നുകൂടെ നടക്കുന്നു. F2 യു ആർ പ്രൈം എൽ പ്രൈം F2 എൽ പ്രൈം ആർ യു F2. അപ്പം നമുക്ക് എല്ലാ ഭാഗവും സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫോർമുല മറ്റുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഓരോ സ്റ്റെപ്പിലും ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്ര സമയമെടുത്തത്. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ട്രെയിനിങ് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നമുക്ക് വേഗം തന്നെ ഇത് സോൾവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.